ഈ ഇടയ്ക്കായിട്ട് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, എങ്ങനെ ക്യാബിൻ ക്രൂ ആവാം? ക്യാബിൻ ക്രൂ ആവാൻ എന്താ പഠിക്കേണ്ടത്? ഏത് ഏവിയേഷൻ കോഴ്സാണ് എടുക്കുന്നത്? അല്ലെങ്കിൽ ഏത് ഡിഗ്രിക്ക് പോകണം? +2 ഏത് സബ്ജക്റ്റ് എടുക്കണം? ക്യാബിൻ ക്രൂ ആവാൻ കുറച്ച് റിക്വയർമെൻറ്റ്സ് ഉണ്ട്. അതിൽ പെട്ടതാണ് നമ്മൾ 12th പാസ്സായിരിക്കണം. ഇന്ന സ്ട്രീമിൽ വേണമെന്നില്ല, നമുക്ക് ഏതൊന്നും എടുക്കാം. സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, വാട്ടവറിറ്റീസ് ഏത് വേണമെങ്കിലും എടുക്കാം, ഒരു കുഴപ്പമില്ല. അതുപോലെ തന്നെ 18 വയസ്സായിരിക്കണം. ഹൈറ്റ് 150 സെൻറ്റിമീറ്റർ ഫോർ ഫീമെയിൽ. അതുപോലെ തന്നെ നമുക്ക് നല്ല ക്ലിയർ സ്കിന്നായിരിക്കണം. നമുക്ക് ഇപ്പോൾ വല്ല മാർക്കോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കൺസീലർ വെച്ച് കവർ ചെയ്യാൻ പറ്റുന്ന മാർക്കാണെന്നുണ്ടെങ്കിൽ അത് സാധാരണ ഒരു പ്രോബ്ലം ഉണ്ടാവാറ്. അതുപോലെ തന്നെ ഇംഗ്ലീഷ്, ഹിന്ദി ഫ്ലുവൻ്റ് ആയിരിക്കണം. ഹിന്ദി ഒരു മാനേജബിൾ സിറ്റുവേഷനിൽ എത്തിയാലും വലിയ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ബിക്കോസ് എനിക്ക് ഒരുപാട് ഇങ്ങനെ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്, ഹിന്ദി മാൻഡേറ്ററി ആണോ ചോദിച്ചിട്ട്. യെസ്, ഓഫ് കോഴ്സ് ഇറ്റ്സ് മാൻഡേറ്ററി, ബട്ട് നമുക്കൊരു മാനേജ് ചെയ്യാൻ പറ്റിയ എല്ലാം റെഡി ആയി കഴിഞ്ഞാൽ പിന്നെന്താ ചെയ്യേണ്ടത്? അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക. ആദ്യത്തെ ഇൻ്റർവ്യൂവിൽ മേ ബി കിട്ടില്ല, രണ്ടാമത്തേൽ കിട്ടില്ല, മൂന്നാമത്തേൽ, നാലാമത്തേൽ, അഞ്ചാമത്തേൽ ഒന്നും കിട്ടില്ല. പക്ഷേ നിങ്ങൾ അത്രയും നിങ്ങൾ പാഷനേറ്റ് ആണ്, അത്രയും നിങ്ങൾക്ക് അതിന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ വൺ ഡേ എന്തായാലും കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ക്യാബിൻ ക്രൂ ആവാനുള്ള റിക്വയർമെൻറ്റ്സ് എന്ന് പറയുന്നത്. ഇത് മാത്രം പോരാ, നമ്മൾ ഇൻ്റർവ്യൂവിന് നല്ല രീതിക്ക് പ്രിപ്പയർ ചെയ്യും വേണം. ഇൻ്റർവ്യൂസിന് എങ്ങനെ സെൽഫായിട്ട് പ്രിപ്പയർ ചെയ്യാമെന്നുള്ളത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം കേട്ടോ. ജസ്റ്റ് നിങ്ങൾ ഒരു കാഷ്വൽ ആയിട്ടുള്ള രീതിക്കാണ് ഇപ്പോൾ ഇൻ്റർവ്യൂ കാണുന്നതെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി യു വിൽ നോട്ട് ക്ലിയർ ദ ഇൻ്റർവ്യൂ. അപ്പോൾ ജസ്റ്റ് എന്നൊന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നത് വരെ.